ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബ്രഷ് കട്ടറിൻ്റെ ക്ലച്ച് മാറ്റുന്നത് അഥവാ പോച്ച വെട്ടുന്ന മെഷീൻ്റെ ക്ലച്ച് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് ഈ ബ്രഷ് കട്ടറിൻ്റെ ക്ലച്ച് നമ്മൾ എടുത്തിട്ട് പഴയത് ഊരി മാറ്റിയതിന് ശേഷം പുതിയ ക്ലച്ച് മേടിച്ച് നമ്മൾ ആ ക്ലച്ച് വെക്കുന്ന അതിനകത്ത് ആ ക്ലച്ച് വെക്കുന്ന നെട്ടുകളുണ്ട്. ആ നെട്ടുകളാണ് ഇപ്പം കാണിക്കുന്നത് പുതിയ ക്ലച്ചാണ്. ആ ക്ലച്ച് അതിലേക്ക് വെച്ചതിന് ശേഷം ആ നെട്ട് ആദ്യം മുറിവോന്ന് നോക്കണം, അതിൻ്റെ പിരിവെല്ലാം പോയിട്ടുണ്ടോയെന്ന്. ഇല്ലെന്ന് കണ്ടാൽ ആ ക്ലച്ച് കറക്റ്റ് ആ നെട്ടിടുന്ന സ്ഥാനത്തിലേക്ക് വെച്ചിട്ട് ആ രണ്ട് സൈഡിലെയും നെട്ട് കറക്റ്റായിട്ട് മുറുക്കുക. ആദ്യമാകണ്ട ക്ലച്ച് മുറുക്കുന്നതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ആ ക്ലച്ച് ചെറുതായിട്ട് രണ്ടും ഒരേ കണക്ക് തന്നെ മുറുക്കുക. രണ്ട് നെട്ടും ഒരു നെട്ട് മാത്രം മുറുക്കരുത്, രണ്ട് നെട്ടും ഒരേ കണക്ക് മുറുക്കുക. പിരി പോയെന്ന് നോക്കുക. അതിന് ശേഷം ചെറുതായിട്ട് ആ നെട്ടുകൾ രണ്ടും മുറുക്കുക. ആ ക്ലച്ച് ഇത് ചീത്തയായി പോയി കഴിഞ്ഞാൽ നമ്മളെ ആ പൈപ്പിൻ്റെ അറ്റത്തെ ആ പോച്ച അടിക്കുന്ന അത് കറങ്ങത്തില്ല. ആ ത്രെഡ് അതിനകത്ത് പിടിക്കാതെ വരും. ഈ ക്ലച്ച് വികസിച്ചാണ് ഇതിനകത്ത് പിടിക്കുന്നത്. വികസിച്ച ക്ലച്ചിൻ്റെ അതിൻ്റെ ഇപ്പുറത്ത് ക്ലച്ച് ബെല്ലുണ്ട്. ആ ബെല്ലുമായിട്ട് പിടിച്ചിട്ടാണ് ഇത് കറക്കി വിടുന്നത്. അതായത് ഈ ക്ലച്ച് തീരുമ്പോഴത്തേക്ക് ആ ബെല്ലുമായിട്ട് പിടിക്കാതെ വരുമ്പോഴാണ് നമ്മളെ മെഷീൻ വർക്കിംഗ് ആയിരിക്കും, പക്ഷേ ആ പൈപ്പിന് അറ്റത്തുള്ള ഈ പോച്ച വെട്ടുന്നത് ആ പിരി കറങ്ങാതെ വരും. അന്നേരം മെഷീൻ കിടന്ന് വെറുതെ വിറയ്ക്കത്തേ ഉള്ളൂ. അന്നേരം നമ്മൾ ആ ക്ലച്ച് മാറ്റി കൊടുക്കേണ്ടത്. അതിന് ശേഷം അത് നട്ട് മുറുക്കിയതിന് ശേഷം ഈ കിടക്കുന്ന പൈപ്പ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് ബെല്ലും അതിനകത്ത് വരുന്നത്. ഇത് ക്ലച്ച് ഷൂ ആണ്, മറ്റേ ക്ലച്ച് ബെല്ലും. പൈപ്പിനകത്താണ് ക്ലച്ച് ബെല്ല് വരുന്നത്. അതാണ്ട് ഇപ്പം കറക്റ്റ് ടൈറ്റായി. അതിന് ശേഷം നമ്മൾ ആ പൈപ്പ് എടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഈ പൈപ്പ് അതിനകത്ത് ഫിറ്റ് ചെയ്യേണ്ടുന്നത്. ആ കിടക്കുന്നതാണ് പഴയ ക്ലച്ച് ഷൂ. ആ ക്ലച്ച് ഷൂ തേഞ്ഞ് തീർന്നതിലാണ് നമ്മൾ പുതിയ ക്ലച്ച് ഷൂ മേടിച്ച് മാറ്റുന്നത്. അന്നേരം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ലച്ച് ഷൂ ഇത് മാറാൻ നേരത്ത് അത് തേഞ്ഞു പോകും. നമ്മളെ ബ്രേക്ക് ഷൂ മാതിരിയാണ് അതിൻ്റെ മെറ്റൽ. ആ ബ്രേക്ക് ഷൂ പോലത്തെ സാധനം അത് തേഞ്ഞു പോകുമ്പോഴാണ് ഇത് ക്ലച്ച് കറങ്ങാതെ വരുന്നത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അതല്ലാതെ നമ്മൾ മാറ്റേണ്ട കാര്യമില്ല. ആ ക്ലച്ച് ബെല്ലിൻ്റെ ഈ ക്ലച്ച് ഷൂവിൽ നിന്ന് ഇതിൻ്റെ മെറ്റൽ തേഞ്ഞ് തീരുമ്പോൾ അത് വെറും ഇരുമ്പായി മാറും. അന്നേരം നമ്മളിത് പുതിയ ക്ലച്ച് ഷൂ വാങ്ങി മാറ്റി കൊടുക്കേണ്ടതാണ്. എന്നിട്ട് നമ്മൾ ഈ പൈപ്പ് എടുത്ത് അതിലേക്ക് ചേർത്ത് വെച്ച് ഫിറ്റ് ചെയ്യുക. അതാണ്ട ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ. ക്ലച്ച് ഷൂ മാറില്ല, അല്ലാതെ തോനെ വർക്കുകളൊന്നുമില്ല. ഇത് 4 നെട്ട് ഊരുക, ഇത് അകത്തെ ക്ലച്ച് ഷൂവിൻ്റെ 2 നെട്ട് ഊരി ഇത് ഇട്ടിട്ട് ഇത് മുറുക്കി കൊടുക്കുക. ഇത് മാത്രമേ ഉള്ളൂ. അതായത് ക്ലച്ച് ഷൂ നമുക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന പണിയാണ് ഇതൊക്കെ. ഈ പൈപ്പ് ഇത് തന്നെയാണ് അതിൻ്റെ ഇത്. വേറെ ഒന്നും ഇതിലേക്കില്ല. ഇത് മാറ്റി കൊടുത്താൽ നമ്മൾ ക്ലച്ച് ഷൂ മാറ്റുന്ന പരിപാടി കഴിഞ്ഞു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഇനിയും ഓരോ മെഷീൻ്റെ വർക്കുകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നതാണ്, നോട്ടിഫിക്കേഷനായിട്ട്. അന്നേരം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ ലൈക്ക് ചെയ്താൽ ഇതാണ് ആദ്യത്തെ ക്ലച്ച് ഷൂ. ഈ ക്ലച്ച് ഷൂ തേഞ്ഞതിലാണ് ഇത് നമ്മൾ പുതിയത് മാറ്റിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് തേഞ്ഞതിന് ശേഷം മാറ്റിയാൽ മതി, അല്ലാതെ നമ്മൾ ഒരിക്കലും മാറ്റരുത്.